ഹലോ, അപ്പോൾ ഇന്നൊരു സൺഡേ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ സൺഡേ ആയിട്ട് പുറത്തേക്കൊന്നും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്, കാരണം കൊറോണ കൂടി വരികയാണല്ലോ. അപ്പോൾ വീട്ടിൽ തന്നെ ഇരിപ്പാണ്, അതുകൊണ്ട് ഒരു പൊതിച്ചോറ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പൊതിച്ചോറ് ഉണ്ടാക്കണ കുറച്ച് വിശേഷങ്ങളും അതിൻ്റെ കുറച്ച് റെസിപ്പീസൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. രാവിലെ തന്നെ കണ്ണട്ടം പോയിട്ട് നല്ല ഫ്രഷ് വേളൂരി വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. എന്നാൽ പിന്നെ അതൊന്ന് വറക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വറക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പുരട്ടി വയ്ക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ സാധാ രീതിയിൽ എല്ലാവരും ചെയ്യണ പോലെ തന്നെ, പിന്നെ വേളൂരിയായ കാരണം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊന്നും ചേർക്കില്ല. വലിയ മീനൊക്കെ ആകുമ്പോഴേ ഞാൻ അങ്ങനെ ചേർക്കാറുള്ളൂ കേട്ടോ. ഇതിപ്പോൾ ചെറിയ മീനല്ലേ, അപ്പോൾ പിന്നെ ജസ്റ്റ് ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും മാത്രമേ ചേർക്കാറുള്ളൂ. പിന്നെ ലേശം ഫിഷ് മസാലയും കൂടി ചേർത്തു കേട്ടോ. പിന്നെ ലേശം കോൺഫ്ലവറും കൂടി ചേർത്ത് കൊടുക്കും കേട്ടോ. ഞാൻ ചെറിയ മീനൊക്കെ വറക്കുമ്പോൾ കോൺഫ്ലവർ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ വേളൂരി അതുപോലെ തന്നെ കൊഴുവ പിന്നെ മാന്തിള അതൊക്കെ വറക്കണേൽ ഈ കോൺഫ്ലവർ പുരട്ടിക്കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ മീനൊക്കെ മസാല പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് നേരം ഇരിക്കട്ടെ, ആ നേരം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. അപ്പം മീൻ വാങ്ങാൻ പോയപ്പോൾ അടുത്തുള്ളൊരു മലയാളി കടയിൽ നിന്ന് നല്ല ഫ്രഷ് മുരിങ്ങയിടലിയും കൂടി കിട്ടി കേട്ടോ. എന്നാൽ പിന്നെ അത് വെച്ചിട്ട് നല്ലൊരു ഉപ്പേരിയും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങൾ മൂന്ന് പേരും കൂടി മത്സരിച്ച് മുരിങ്ങയിടല ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിഥി കുട്ടീനെയും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട് മൂന്ന് പേരിലെ, കാരണം അവൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ മുരിങ്ങയിടല ഉണ്ടാക്കാൻ. അവൾ ഞങ്ങൾ വേണ്ടാന്ന് പറഞ്ഞിട്ട് പോലും വാശി പിടിച്ച് ഞാനും സഹായിക്കാം അമ്മേനെ സഹായിക്കാമെന്ന് പറഞ്ഞിട്ട് ഇരുന്ന് ചെയ്യാണ് കേട്ടോ. ആൾ കുഴപ്പമില്ലാതെയൊക്കെ ചെയ്യേണ്ട കേട്ടോ. ഓരോ ഇലയൊക്കെ മാറ്റി മാറ്റി വൃത്തിയിൽ തന്നെയാട്ടോ അത് പൊട്ടിച്ചിടണേ. അതിൻ്റെ ഇടയിൽ എന്തൊക്കെയോ മൊബൈലിൽ ക്യാമറയിൽ നോക്കി പറഞ്ഞ് ചെറുക്കുകയാണ് ഈ കാണണേ. ഇല മുഴുവനൊന്നും പെരുക്കി എടുത്തില്ല കേട്ടോ, കുറേയൊക്കെ എടുത്ത് മാറ്റി വെച്ചു. കാരണം പിറ്റേ ദിവസം മുരിങ്ങയിടലും പരിപ്പും കൂടി കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഉപ്പേരി ഉണ്ടാക്കാനായിട്ട് എണ്ണ ചൂടായിട്ട് വന്നപ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് ചെറിയ ഉള്ളി ചേർത്ത് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സവാളയും ചേർക്കാം, പക്ഷേ സവാള ചേർക്കണേക്കാൾ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവുക ചെറിയ ഉള്ളി ഇങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോഴാണ്. അതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഉള്ളി ഒന്ന് വേഗം വഴഞ്ഞിട്ടാൻ വേണ്ടി ലേശം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള മുളക് പൊടിയും ലേശം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഉള്ളി വഴറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്കിതിലേക്ക് പരിപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ പരിപ്പ് ഇവിടെ നേരത്തെ തന്നെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ടൊന്ന് വെന്ത് കുഴയേണ്ട കാര്യമില്ല, നമുക്കൊന്ന് കടിക്കാൻ കിട്ടണം. അപ്പോൾ ആ ഒരു പരിവായാൽ മതി. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. ഇതിലേക്ക് നന്നായി കഴുകി ഊറ്റിയെടുത്ത് വെച്ച വെള്ളമൊക്കെ കളഞ്ഞ് വെച്ചിട്ടുള്ള മുരിങ്ങയിടലിയും കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. നന്നായിട്ട് കഴുകിയെടുത്തു, കാരണം നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയതല്ലേ, നമ്മൾ വീട്ടിലുണ്ടായതൊന്നും അല്ലല്ലോ. അപ്പോൾ പുറത്തുനിന്ന് വാങ്ങിയതായ കാരണം നന്നായിട്ടത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ മുരിങ്ങയിടലിയായ കാരണം അത് വേഗം തന്നെ ആയിക്കോളുമല്ലോ, അത് വേഗം വലിയ സമയമൊന്നും വേണ്ടല്ലോ. അപ്പോൾ പിന്നെ വേഗം തന്നെ ഉപ്പേരി ആയിക്കോളും. ദേ നമ്മുടെ ഉപ്പേരിയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. മുരിങ്ങയിടലൊക്കെ നന്നായിട്ട് ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഉപ്പ് പോരാ തോന്നിയപ്പോൾ ലേശം കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് ലേശം നാളികേരം ചെറുവിക്കതും കൂടി ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പൊ ഈ നാളികേരം കൂടി ചേർത്ത് കൊടുത്താൽ നമ്മുടെ ഉപ്പേരിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ആണ് കേട്ടോ. അങ്ങനെ ഉപ്പേരിയുടെ പരിപാടി കഴിഞ്ഞു കേട്ടോ. ഉപ്പേരിയൊക്കെ റെഡി ആയിട്ടുണ്ട്.
ഇനി നമുക്ക് നല്ല നാടൻ ചുട്ടരച്ച ചമ്മന്തി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി ഉണക്ക മുളക് ഇവിടെ ആദ്യം തന്നെ ചുട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള നാളികേരം, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, വാളമ്പുളി, അഞ്ചാറ് കഷ്ണം ചെറിയ ഉള്ളി, ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ ഒട്ടും വെള്ളമില്ലാതെ വേണം ശരിക്കും അരച്ചെടുക്കാൻ. പക്ഷേ ഞാൻ ചേർത്തതിൽ ഇത്തിരി വെള്ളം കൂടിപ്പോയി, അതിൻ്റെ ഒരു പോരായ്മ ഉണ്ട് കേട്ടോ. എന്നിട്ട് ലേശം വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഉണ്ടയാക്കി വയ്ക്കാം. അപ്പം നമ്മുടെ ചുട്ടരച്ച ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടുത്തായിട്ട് ഇനി മീനും കൂടി ഒന്ന് വറക്കാമെന്ന് വിചാരിച്ചു. അപ്പം മീൻ വേഗം വറക്കാൻ അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ അതവിടെ കിടന്ന് ആയിക്കോളുമല്ലോ. അപ്പോൾ ആ നേരം കൊണ്ട് നമുക്ക് ബാക്കി പരിപാടികളൊക്കെ ചെയ്യാം. ബാക്കി എന്താ വേണ്ടതെന്ന് വെച്ചാൽ അതൊക്കെ ചെയ്തെടുക്കാമല്ലോ. അപ്പം മീൻ അങ്ങോട്ട് വേഗം വറുത്തെടുക്കാൻ പോവാണ്. അപ്പോൾ ലാസ്റ്റ് നമുക്കിനി ഒരു മുട്ടയും കൂടി അങ്ങോട്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ മുട്ട പൊരിക്കേണ്ടത് ഞാനല്ല, കണ്ണേട്ടനാണ്. അപ്പോൾ ഞാൻ മുപ്പത് ഗ്ലാസ്സിലൊക്കെ ഇട്ടിട്ട് നല്ല നാടൻ രീതിയിലാണ് ഉണ്ടാക്കാൻ നോക്കണം കേട്ടോ. ഗ്ലാസ്സിൽ വെച്ച് ഇങ്ങനെ അടിച്ചിട്ട്, അപ്പോൾ ഞാൻ അടിച്ചു കഴിഞ്ഞാൽ അത് ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് സ്വയം ഏറ്റെടുത്തിരിക്കുകയാണ് ആ പണി. അങ്ങനെ മുട്ട പൊരിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇലയൊക്കെ ഒന്ന് വാട്ടാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് നമ്മൾ വാട്ടിയെടുക്കണേ ഉള്ളൂ. ഒന്ന് ഗ്യാസ് ഓൺ ആക്കിയിട്ട് അപ്പുറം അപ്പുറം തിരിച്ച് അങ്ങനെ ഒന്ന് വാട്ടിയെടുക്കണേ ഉള്ളൂ. അപ്പോൾ ഇലയൊക്കെ വാട്ടി കഴിഞ്ഞു കൊണ്ട് നമുക്ക് ഓരോന്നോരോന്നായിട്ട് വിളമ്പാം. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് വിളമ്പാം എന്ന് പറയാൻ കുറേ വിഭവങ്ങളൊന്നും ഇല്ല. ഇപ്പോൾ ഈ കാണിച്ച രണ്ട് മൂന്ന് വിഭവങ്ങൾ തന്നെ ഉള്ളൂ. പക്ഷേ ഇലയൊക്കെ ഒന്ന് വാട്ടി അതിലൊക്കെ ഒന്ന് കഴിച്ച് ആ ഒരു നൊസ്റ്റാൾജിയ ഒന്ന് ഫീൽ ചെയ്യണമെന്ന് തോന്നി, അത്രയേ ഉള്ളൂ. നമ്മൾ എന്തായാലും സൺഡേ ആയിട്ട് വെറുതെ ഇരിക്കുകയാണല്ലോ, പുറത്തേക്കൊന്നും പോകാൻ പറ്റുന്നില്ല. അപ്പോൾ എന്തെങ്കിലും വീട്ടിൽ തന്നെ ഇങ്ങനെ സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കണമെന്ന് വിചാരിച്ച കാരണം ഉണ്ടാക്കിയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കൊണ്ടാട്ടം ഉണ്ടായിരുന്നു. ഞങ്ങൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്ന കൊണ്ടാട്ടമാണ്, അരിക്കൊണ്ടാട്ടവും കയ്പ്പയ്ക്ക കൊണ്ടാട്ടവും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വറുത്തു. അതുപോലെ വീട്ടിൽ നിന്ന് അമ്മ ഉണ്ടാക്കി തന്ന നല്ല നാടൻ നാരങ്ങച്ചാറും ഉണ്ടായിരുന്നു. മീൻ വറുത്തതും അതുപോലെ നല്ല ചുട്ടരച്ച നാടൻ ചമ്മന്തിയും മുരിങ്ങയുടെ ലുപ്പേരിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ വിഭവങ്ങൾ. ഇനി നമുക്കിത് പൊതിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ പൊതിയണ ആൾ കണ്ണേട്ടനാണ്. എനിക്ക് പൊതിയാൻ വലിയ വശമില്ല, കഴിച്ചിട്ടുള്ള പരിചയം മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് പൊതിഞ്ഞിട്ടുള്ള പരിചയമില്ല. അപ്പോൾ പൊതിഞ്ഞെടുക്കണത് കണ്ണേട്ടനാണ് കേട്ടോ. അപ്പോൾ അതിഥിക്കുട്ടി അച്ഛൻ പൊതിയണത് ഇങ്ങനെ നോക്കിയിരിക്കുക കേട്ടോ. അവൾ പൊതിച്ചോറ് കഴിക്കാൻ പൊതിച്ചോറ് കഴിക്കണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്താ സംഭവം എന്നൊന്നും അവൾക്ക് അറിയില്ല. ആദ്യമായിട്ടാണല്ലോ കഴിക്കണത്. ഇലയിൽ കഴിച്ചിട്ടുണ്ടെന്നല്ലാതെ ഇങ്ങനെ പൊതിച്ചോറായിട്ട് അവൾ ഇതുവരെ കണ്ടിട്ടുമില്ല, കഴിച്ചിട്ടുമില്ല. ആ ഒരു ടേസ്റ്റ് ഒന്നും അറിഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ഇതിൽ കഴിക്കാം കഴിക്കാം എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഇരിക്കുക കേട്ടോ, സന്തോഷിച്ചിരിക്കുകയാണ് ആൾ. അപ്പോൾ പൊതിച്ചോറൊക്കെ തുറന്ന് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അധികം നേരമൊന്നും വെച്ചില്ല, ഒരു അരമണിക്കൂറൊക്കെ വെച്ചുള്ളൂ. കാരണം മോളും കൂടി ഉള്ളതല്ലേ, അപ്പോൾ അവൾക്ക് വിശക്കില്ലേ കുറേ നേരം അങ്ങോട്ട് വയ്ക്കുമ്പോഴേക്കും. അതുകൊണ്ട് ഒരു അരമണിക്കൂറേ വയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു ഇലയൊക്കെ അങ്ങോട്ട് തുറന്ന് ആ ഒരു മണം, നമ്മൾ പണ്ടത്തെ ആ ഒരു സ്കൂൾ ലൈഫിലേക്ക് പോയി. അപ്പോൾ സ്കൂളിലേക്കൊക്കെ പൊതിച്ചോറ് കൊണ്ടുപോകുമ്പോഴത്തെ ആ ഒരു തുറക്കുമ്പോഴുള്ള ആ ഒരു മണവും ആ ഒരു ഫീലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ
എല്ലാ കറികളും കൂടി ചേർന്നിട്ടുള്ള ആ ഒരു മണം, ആ വാട്ടിയലയുടെ മണം, അതിൻ്റെ എല്ലാറ്റിൻ്റെയും കൂടെയുള്ള ആ ഒരു ടേസ്റ്റും പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. പിന്നെ പൊതിച്ചോറ് മീമി അല്ല മാമ പൊതിച്ചോ അമ്മ ടേസ്റ്റ് കാണിച്ചതല്ലേ, എല്ലാം കൂടി കൂട്ടി പഴിച്ചിട്ട് തന്നെ കഴിക്കും. ആ തന്നെ കഴിക്കും. മിമ്മി കൊണ്ട് ഇടുന്നുണ്ടേ മുട്ട കഴിച്ചോ? മുട്ട കഴിക്കും. മുട്ട കഴിച്ചു മിമ്മി ഉള്ളുണ്ട്. മുട്ട കഴിക്കും. ടേസ്റ്റ് വരും. സൂപ്പർ ആണോ? സൂപ്പറാ വരും. നല്ല ഇഷ്ടമായി വരും. മുട്ട എല്ലാം കൂടെ പൊതിച്ചോറ് കഴിക്കാൻ തുടങ്ങാണ് കേട്ടോ. അപ്പൊ ഇതിലേക്ക് ആദ്യം കറിയൊന്നും ഉണ്ടാക്കിയില്ല. അപ്പൊ നല്ല പുളിയുള്ള കട്ടതൈരുണ്ട്. അപ്പൊ ആ കട്ടതൈരും കൂടി ഒന്ന് ഒഴിച്ച് കുഴച്ച് കഴിക്കാനേ. തൈര് വേണോ? കുടിച്ചാൽ ആദ്യം മാമ ഒന്ന് കാണിച്ചു കൊണ്ടല്ലോ. ശുഭ്രനാ തരാം ചമ്മന്തിയും അച്ചാറും നല്ല മുരിങ്ങയിലും ഉപ്പേരിയും മുട്ടയും മീനും കൊണ്ടാട്ടും എല്ലാം കൂടി ഒരുമിച്ചെടുത്ത് നിങ്ങോട് കഴിക്കാം കേട്ടോ. നല്ലൊരു നമ്മള് പണ്ടൊക്കെ സ്കൂളിൽ പോകുമ്പോഴും കോളേജിൽ പോകുമ്പോഴൊക്കെ വല്ലപ്പോഴൊക്കെ കൊണ്ടുപോകുള്ളൂ. പക്ഷെ പൊതിച്ചോറ് കൊണ്ടുപോകുന്ന ദിവസം ഭയങ്കര സന്തോഷാട്ടോ. നിങ്ങളുടെ തുറക്കുമ്പോണ്ടാവണം മണം. കൊറേ ദിവസമായി പൊതിച്ചോറ് വേണം വേണം എന്ന് ഇങ്ങനെ വിചാരിച്ചിരിക്കുന്നുണ്ട്. അപ്പൊ എല്ലാം ഒക്കെ വന്ന് തിന്നാണ്. അപ്പൊ ഇന്നാണ് ഒരു നല്ല നാടൻ മുരിങ്ങയിലും കിട്ടിട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. പണ്ടത്തെ ഓർമ്മ. പണ്ട് അമ്മയുടെ വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് പോകുമ്പോഴാണ് കൊണ്ടുപോകുക. അപ്പൊ ചോറ് മാത്രം കൊണ്ടുപോകില്ലല്ലോ. ഇങ്ങനെ പൊതിച്ചോറില് ചോറ് കൊണ്ടുപോകുമ്പോ നല്ല ടേസ്റ്റ് ആട്ടോ. ഇത് പിന്നെ നമ്മൾ അധിക നേരമൊന്നും വെച്ചില്ല. പിന്നെ നമുക്ക് വേറെ കുട്ടിയുള്ളതല്ലേ, വിശക്കില്ലേ. അപ്പം അധിക നേരമൊന്നും അങ്ങനെ വെക്കാൻ പറ്റില്ല. അരമണിക്കൂറൊക്കെ വെച്ചു അത്രേ ഉള്ളൂ. അല്ല ചുട്ടരച്ച് ചമ്മന്തി കേട്ടോ. പിന്നെ ഇതിൽ കൊണ്ടാട്ടങ്ങളൊന്നാണ് വേണ്ടത്. കൊണ്ടാട്ടങ്ങളൊക്കെ ഉണ്ടായില്ല. കുഞ്ഞിന് ഇഷ്ടായോ പൊതിച്ചോറ്? ഇഷ്ടായോ? അതിഥിക്കുട്ടിയുടെ ആദ്യത്തെ പൊതിച്ചോറാട്ടത്. നമ്മൾ ഇതുവരെ കഴിച്ചിട്ടില്ല. ആദ്യമായിട്ടാണ് പൊതിച്ചോറ് കഴിക്കുന്നത് അല്ലേ? ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. സൂപ്പർ ആയിരുന്നു പോലെ. നല്ല ടേസ്റ്റ് ഉണ്ട് പോലെ. അപ്പൊ ഞങ്ങള് കഴിക്കട്ടെ കേട്ടോ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇന്നും പറയണ പോലെ തന്നെ ആദ്യമായിട്ട് ആ വീഡിയോ കാണണമെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായിട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്ക് എല്ലാവർക്കും ബൈ ബൈ.